ഇന്നത്തെ ഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ടെക് ന്യൂസ് ആയിട്ടാണ്. ടെക് ന്യൂസിൽ ആദ്യത്തെ ന്യൂസ് എന്ന് പറയുന്നത്, ഈ മാസം കുറേ ലോഞ്ചുകളുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ന്യൂസ് എന്ന് പറയുന്നത് ഷോമിയുടെ 12T പ്രോ എന്ന് പറഞ്ഞിട്ട് ഒരു ഫോൺ ഇറങ്ങാൻ പോകുന്നു. ഈ വർഷം അവസാനത്തോടുകൂടി ഇറങ്ങും. 5000mAh ബാറ്ററി, സ്നാപ്ഡ്രാഗൺ 8+ Gen 1, അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് 12GB റാം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഇതിൻ്റെ ക്യാമറ 200 MP 200 MP 500 MP ക്യാമറ കിട്ടും. പക്ഷേ കുറച്ച് സോഫ്റ്റ്വെയറിൽ, അതായത് ഇമേജ് പ്രോസസ്സിംഗ് സോഫ്റ്റ്വെയർ പാർട്ട് കുറച്ച് അടിപൊളിയാണ് ആക്കിയാൽ നന്നായിരിക്കും. ഇനി നമ്മുടെ രണ്ടാമത്തത്, ലോജിടെക് MX മെക്കാനിക്കൽ കീബോർഡ് എന്ന് പറഞ്ഞിട്ടൊരു കീബോർഡ് കൊണ്ടുവന്നിട്ടുണ്ട്. വെറും 10,000 രൂപയുള്ളൂ. 10,000 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കീബോർഡ് വാങ്ങാം. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഈ ഒരു കീബോർഡിൽ ടൈപ്പ് ചെയ്യുന്ന സുഖം എന്ന് പറയുന്നത് അതൊന്ന് വേറെ തന്നെ ആയിരിക്കും. ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്നെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നുള്ളത്, ഇത് ബ്ലൂടൂത്ത് വേർഷനാണ്, ബ്ലൂടൂത്തിലും വർക്കാവും, അല്ലാതെ തന്നെ നമുക്ക് വയേർഡ് ആയിട്ടും ഉപയോഗിക്കാം. പിന്നെ ലോജിടെക് ഇതിനകത്ത് പറയുന്ന ഒരു കാര്യം, റീസൈക്കിൾ ചെയ്ത പ്ലാസ്റ്റിക്കാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തന്നെ കളഞ്ഞിട്ടുള്ള പ്ലാസ്റ്റിക്കുകളൊക്കെ കൂടി കൂട്ടിച്ചേർത്ത് നമുക്ക് എന്നെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷാവമിയുടെ, അതായത് അടുത്ത ന്യൂസ് എന്ന് പറയുന്നത്, ഷാവമി നമ്മുടെ റെഡ്മി കെ സീരീസ് കൊണ്ടുവന്നിരിക്കുകയാണ്, Redmi K50i. റിപ്പോർട്ടുകൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ സ്പെക്ക് അന്യായ സ്പെക്കാണ് കേട്ടോ. അതായത് ഒരു 5G ഫോണായിരിക്കും. IPS LCD, Full HD+, 144Hz ഡിസ്പ്ലേ ആയിരിക്കും. 144Hz ഡയമൺസിറ്റി 8100 ആയിരിക്കും എൻ്റെ പ്രോസസ്സർ. പിന്നീട് നമുക്ക് 2-3 സൈസ് വേറെ എഴുതിയിട്ടുണ്ട്. 6GB 128GB ഇൻറ്റർണൽ സ്റ്റോറേജ്, 8GB 128 ഇൻറ്റർണൽ സ്റ്റോറേജ്, പിന്നീട് അതിൻ്റെ ബാക്കിയുള്ള പരിപാടികൾ. 5080mAh ഒരു ബാറ്ററിയാണ് വരുന്നത്. പിന്നെ 67W ഒരു ഫാസ്റ്റ് ചാർജിങ്. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള പരിപാടി. എനിക്ക് തോന്നുന്നത്, എനിക്ക് എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയത് കാര്യമെന്ന് അറിയാമോ, ഇതിനകത്ത് ആ 144Hz ഡിസ്പ്ലേ അന്യായ ഫാസ്റ്റ് ആയിരിക്കും, അന്യായ സുഖമായിരിക്കും യൂസ് ചെയ്യാനായിട്ട്. അടുത്ത ന്യൂസിലേക്ക് പോകാം. നമ്മുടെ iQOO 10 സീരീസ് കൺഫേംഡ് ആയിട്ടുണ്ട്. 10 സീരീസ് നോക്കി കഴിഞ്ഞാൽ നല്ല ഡുവൽ ടോണിലാണ് വരുന്നത്. ഒന്നാമത്തത് 10 Pro, 1 10. അപ്പോൾ 10 Pro നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്നാപ്ഡ്രാഗൺ 8+ Gen ആണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ സ്നാപ്ഡ്രാഗൺ 8+ Gen 1 ആണ് നമ്മുടെ പ്രോയിൽ വരുന്നത്. നോർമൽ വേരിയൻറ്റിൽ നമ്മുടെ ഡയമൺസിറ്റി 9000 SoC ആണ് വരുന്നത്. ഡിസൈൻ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഡിസൈൻ എനിക്ക് ഒറ്റ നോട്ടത്തിൽ നമ്മുടെ വിവോ തന്നെയാണല്ലോ ഇറക്കുന്നത്. വിവോ X80 ഒരു ലെവല് അതിൻ്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. പക്ഷേ കൊള്ളാം, നല്ല കളർ. അവരുടെ ആ ഒരു BMW സ്ട്രൈപ്പ് ഉണ്ടല്ലോ, അതേപോലത്തെ സെറ്റപ്പൊക്കെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല കാര്യം. പിന്നെ നമുക്ക് സ്പെക്ക് നോക്കിക്കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോസസ്സർ, പിന്നീട് 50MP ഒരു ക്യാമറ, അതും സ്റ്റെബിലൈസേഷൻ ഗിംബല് പോലത്തെ സ്റ്റെബിലൈസേഷന് സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറയണേ. 120W ഫാസ്റ്റ് ചാർജിങ്, പിന്നീട് 200W ഒരു ഫാസ്റ്റ് ചാർജിങ്ങാണ് എൻ്റെ പ്രോയ്ക്കകത്ത് വരാൻ പോകുന്നത്. നമ്മുടെ സ്റ്റാൻഡേർഡ് എഡിഷനിൽ, അതായത് 10-ന് 120W, ദൈവമേ 200W. 6.78-inch AMOLED, 120Hz റിഫ്രഷ് ആയിട്ട്. ഇനി നമ്മളെ സ്റ്റാൻഡേർഡ് ആവാൻ പോണത് 120Hz ആണ് കേട്ടോ. അതായിരിക്കും ഇനി എല്ലാ ബ്രാൻഡുകളുടെയും സെല്ലിംഗ് പോയിൻറ്റ്. ഒരു 120Hz കൊടുക്കും, അതാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ കൊള്ളാം, എന്തോ എനിക്ക് നല്ലൊരു ഫോണായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ അടുത്ത ന്യൂസ് എന്ന് പറയുന്നത്, സാംസങ് ആഹാ കയറി വരൂ. അതായത് സാംസങ് ഗാലക്സി M13 5G ഇറക്കുന്നുണ്ട്. അതായത് M13 ഒരു 4G വേർഷനും M13 ഒരു 5G വേർഷനും. ഇതിൻ്റെ എന്തു പറയട്ടെ, പ്രൈസിങ് 15,000 രൂപയ്ക്കകത്തായിരിക്കും വരിക. പിന്നെ ഇത് കോമ്പറ്റീറ്റ് ചെയ്യാൻ പോകുന്നത് Redmi Note 11, ഓക്കെ, Moto G52, പിന്നെ Realme 9i, Poco M4. 50MP ക്യാമറ, 5MP അൾട്രാ വൈഡ്, 2MP ഡെപ്ത് സെൻസർ, 6000mAh ബാറ്ററി. നമ്മുടെ എം സീരീസ് പൊതുവെ ബാറ്ററി നല്ല രീതിക്ക് അവർ കൊടുക്കാറുണ്ട്. ഇതിനകത്ത് എന്താ സംഭവം അറിഞ്ഞൂടാ, M13 5G ഒരു HD+ ഡിസ്പ്ലേ, ഒരു 720p ഡിസ്പ്ലേ. ഇനി 4G വേറിൻ്റെ അകത്ത് ഒരു Full HD+ ഡിസ്പ്ലേ. ഇനി നമ്മുടെ പ്രോസസ്സറിലേക്ക് വരുമ്പോൾ 5G വേറിൻ്റെ അകത്ത് നമ്മുടെ ഡയമൺസിറ്റി 700 ആണ് വരുന്നത്. 4G വേർഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എക്സിനോസിൻ്റെ 850. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ബഡ്ജറ്റ് സീരീസിൽ കുറച്ച് ബാറ്ററി ബാക്കപ്പ് ഒക്കെ വെച്ച് അടിപൊളിയായിരിക്കാം. മേ ബി എൻ്റെ കയ്യിൽ യൂസ് ചെയ്തിട്ടില്ല, യൂസ് ചെയ്യാണ്ട് ഞാൻ പറയത്തുമില്ല. ഇനി അടുത്തത് വളരെ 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 അടിപൊളി ന്യൂസാണ്. നമ്മുടെ മുത്ത് 1+10T 5G ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 10R എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഉള്ളത് പറയാലോ, 1+ ഈ ഇടയ്ക്ക് യൂസ് ചെയ്തതിൽ കിട്ടില്ല ഫോൺ. 1+10R കിട്ടില്ല ഡിസൈൻ, കിട്ടില്ല ഫോൺ. എങ്ങനെയാണ് സ്പെക്ക് വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ, നമുക്ക് ഇതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുൾ HD+, 120Hz റിഫ്രഷ് ആയിട്ട്
ഒരു 16 MP ഫ്രണ്ട് ക്യാമറ അതുപോലെ തന്നെ 50 MP റിയർ ക്യാമറ 8 MP അൾട്രാ വൈഡ് 2 MP ഡെപ്ത് ഇതാണല്ലോ പൊതുവെ ഈ ഒരു റേഞ്ചിലുള്ള ഫോണുകളെല്ലാം കൊണ്ടുവരുന്നത് ഇതൊക്കെ തന്നെയാണ് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും ഇതിനകത്ത് എനിക്ക് കാണാനായിട്ട് പറ്റില്ല അതിനകത്തുള്ളത് സ്നാപ്ഡ്രാഗൺ 8+ Gen 1 ആണ് ഇതിൻ്റെ പ്രോസസ്സർ എന്നുള്ളത് ഒരു പുതിയൊരു പ്രോസസ്സർ വരുന്നുണ്ട് ഇനി റോക്ക് ഫോണുമായിട്ട് കോമ്പറ്റീറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത് ദൈവത്തിനറിയാം ഇനി അടുത്ത നമ്മുടെ പരിപാടിയിലേക്ക് പോവാണ് അടുത്തത് കുറച്ച് ആപ്പിൾ പരിപാടികളാണ് അതായത് മാക്ബുക്ക് എയർ നമ്മുടെ M2 പ്രോസസ്സർ അതായത് M1 പ്രോസസ്സർ ഇറങ്ങി M2 പ്രോസസ്സറോടുകൂടി വരുന്ന മാക്ബുക്ക് എയർ ലോഞ്ച് ആവാൻ പോവാണ് അതായത് ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് നമ്മുടെ മാക്ബുക്ക് എയർ M2 പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും അപ്പം നിങ്ങൾ എയറിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ അത്യാവശ്യം എഡിറ്റ് അത്യാവശ്യം കാര്യങ്ങൾ അത്യാവശ്യം പ്രൊഡക്ടിവിറ്റി പിന്നെ നിങ്ങളുടെ ഓഫീസ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് മാക്ബുക്ക് എയർ എന്ന് പറയുന്നത് ഹൈ എൻഡ് 4K എഡിറ്റൊന്നും നിങ്ങൾ നോക്കരുത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും പ്രോ വേർഷൻ അങ്ങനെയൊക്കെ പോവാ നിങ്ങൾ അത്യാവശ്യം എഡിറ്റിങ് അത്യാവശ്യം ഫോട്ടോഷോപ്പ് അത്യാവശ്യം പരിപാടികളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ചോയ്സ് തന്നെയാണ് 120,000 രൂപ അടുപ്പിച്ചായിരിക്കും ഇതിൻ്റെ പ്രൈസ് വരിക ഇനി നമ്മുടെ ഐഫോണിലേക്ക് വരാം ഐഫോൺ 11 ഐഫോൺ 12 ഫ്ലിപ്കാർട്ടിൽ കിഡിലം ഓഫറുണ്ട് എങ്ങനെയാണ് ഓഫർ എന്നുള്ളത് ഞാനിപ്പോൾ വായിച്ചുതരാവേ അതായത് നമ്മുടെ ഐഫോൺ 11 42,999 രൂപയാണ് 64 GB സ്റ്റോറേജ് മോഡലിന് 128 GB ആണെന്നുണ്ടെങ്കിൽ അത് 47,999 രൂപയാവും പിന്നെ നിങ്ങൾക്ക് സിറ്റി ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഉണ്ടെങ്കിൽ 2,000 രൂപ ഓഫും കിട്ടും ജൂലൈ 10 ഇതുള്ളത് പിന്നീട് ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു എക്സ്ചേഞ്ച് ഓഫറുണ്ട് 10,000 രൂപ നിങ്ങൾക്ക് എക്സ്ചേഞ്ചിൽ കിട്ടുന്നതായിരിക്കും പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് അവർ എക്സ്ചേഞ്ച് ആയിട്ട് എടുക്കുന്നത് XR നല്ല കണ്ടീഷനിലുള്ള XR ജെയിൽ ബ്രേക്കിംഗ് ഒന്നും തന്നെ ചെയ്യാത്ത XR ആണ് ഇനി 12 കാര്യം പറയാം ഇപ്പം ഐഫോൺ 12 ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 54,999 രൂപയ്ക്ക് കിട്ടും 64 GB 128 GB ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 59,999 രൂപയ്ക്ക് കിട്ടും 256 GB ആണെന്നുണ്ടെങ്കിൽ 69,999 രൂപയ്ക്ക് കിട്ടും പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സിറ്റി ബാങ്കിൻ്റെ കാർഡ് ഉണ്ടെങ്കിൽ അതൊരു 52,999 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും അപ്പോൾ നിങ്ങൾ ഐഫോൺ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം പിന്നെ ഐഫോൺ 13 ഇനി 14 ഇറങ്ങിക്കഴിയപ്പോൾ വീണ്ടും ഇതിൻ്റെ പ്രൈസ് കുറയും ഇനി ആപ്പിൾ അടുത്ത ന്യൂസ് എന്ന് പറയുന്നത് ആപ്പിൾ ഒരു റഗ്ഗഡ് ആപ്പിൾ വാച്ച് റഗ്ഗഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹാർഷ് എൻവയോൺമെൻറ്റിലൊക്കെ ഹാർഷായിട്ടുള്ള സ്ഥലങ്ങളിൽ മല കയറാൻ പോകുന്ന സമയത്ത് അവിടെ പോകുന്ന സമയത്ത് പോയി വല്ല വെള്ളത്തിലും കുളത്തിലൊക്കെ ചാടാൻ പോകുന്ന സമയത്തെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഈ അത്ലറ്റ്സിനൊക്കെ കുറച്ച് ഹാർഷായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ആപ്പിൾ വാച്ച് ഇറക്കുന്നുണ്ട് ആപ്പിൾ വാച്ചിൻ്റെ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും എങ്ങനെ പോയാലും ഒരു 50,000 രൂപ 60,000 രൂപയ്ക്കകത്ത് വരും ഇതിൻ്റെ അകത്ത് കുറച്ചുകൂടി വലിയ ഡിസ്പ്ലേ ആയിരിക്കും അതുപോലെ തന്നെ കുറച്ചുകൂടി എക്സ്ട്രാ ഫീച്ചേഴ്സും കയറ്റും എന്നാണ് അവർ പറയുന്നത് ഇനി അടുത്ത ന്യൂസ് എന്ന് പറയുന്നത് ആപ്പിൾ അതായത് റീസെൻ്റ് ആയിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഞാൻ തന്നെ പറഞ്ഞു എന്നാണ് തോന്നുന്നത് ആപ്പിൾ ഫോണിൻ്റെ അകത്ത് ഒരു മാൽവെയർ ഒരു സ്പൈവെയർ മാൽവെയർ കയറിയിട്ടുണ്ടായിരുന്നു ഏതൊക്കെ ആപ്ലിക്കേഷൻ വഴി ഇനി ആ പരിപാടികൾ നടക്കില്ല ആപ്പിൾ ഒരു ലോക്ക്ഡൗൺ മോഡ് എനേബിൾ ആക്കിയിരിക്കുകയാണ് ഇനി വരാൻ പോകുന്ന ഏതോ ഒരു അപ്ഡേറ്റിൻ്റെ അകത്ത് ആപ്പിൾ വീണ്ടും ലൈക്ക് റെസ്ട്രിക്ഷൻസ് കൂടുകയാണ് നിങ്ങൾക്കറിയാം ഐഫോണ് ആൻഡ്രോയിഡും കുറച്ച് ആൻഡ്രോയിഡിൽ നമുക്ക് ഫുൾ ഫ്രീഡം ആണ് അതേപോലെ കുറച്ച് അയഞ്ഞു വരുമായിരുന്നു നമ്മുടെ ഐഫോണ് എന്നാൽ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്യാൻ പറ്റില്ല ചില ആപ്ലിക്കേഷൻസൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ചില പെർമിഷൻസ് കൊടുക്കാൻ സാധിക്കില്ല കുറച്ച് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസും തേർഡ് പാർട്ടി സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് ഒരു തരത്തിലും ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല അങ്ങനെ കുറച്ച് ടൈറ്റ് ആവാൻ പോവാണ് അപ്പോൾ ഐഫോൺ യൂസേഴ്സ് ശ്രദ്ധിക്കുക നല്ല കാര്യം തന്നെയാണ് സെക്യൂരിറ്റി കുറച്ചുകൂടി ഓൾറെഡി സെക്യൂർ ആണ് അതിനെ വീണ്ടും സെക്യൂർ ആക്കുക ഇനി അടുത്തത് നിങ്ങൾ കഴിഞ്ഞ ടെക് ന്യൂസിൽ ഞാൻ ഒരു ഗ്ലാസ് കാണിച്ചിട്ടുണ്ട് ഇരിപ്പുണ്ടോയെന്ന് അറിഞ്ഞൂടെ ഗ്ലാസ് കാണിച്ചിട്ടുണ്ടായിരുന്നു അത് ലാവയാണ് അയച്ചതെന്ന് പറഞ്ഞിരുന്നത് ലാവ ബ്ലേസ് എന്ന് പറഞ്ഞിട്ട് ഒരു ബഡ്ജറ്റ് ഫോൺ വരാണ് 8,999 രൂപയാണ് 3 GB റാം 64 GB ഇൻറ്റർണൽ സ്റ്റോറേജ് അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ കുറച്ച് ഫീച്ചേഴ്സൊക്കെ ആയിട്ടാണ് ഇത് വരുന്നത് പ്രീ ബുക്കിംഗ് ജൂലൈ 14 തുടങ്ങും ഇതിൻ്റെ അകത്ത് ലൈക്ക് ഒരു HD+ ഡിസ്പ്ലേ ഉള്ളൂ IPS ഡിസ്പ്ലേ ആണ് അത്രയൊക്കെ ലൈക്ക് നിങ്ങൾ ആ ഒരു 8,000 രൂപയുടെ സാധനമേ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ നമ്മുടെ ഫൈനൽ ആയിട്ടുള്ള ന്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ ASUS റോക്ക് ഫോൺ 6 ഉണ്ടല്ലോ അത് ലോഞ്ചായ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു റോക്ക് ഫോൺ 6 Tencent ഒരു പാർട്ണർഷിപ്പിൽ വരാണ് ഒരു Tencent വേർഷൻ എന്ന് വെച്ചാൽ അതിനകത്ത് കളിക്കുന്ന PUBG മൊബൈൽ ഭയങ്കര പെർഫോമൻസ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ അതായത് അവരുടെ ഒരു വേർഷൻ മേ ബി PUBG മൊബൈലിൻ്റെ ഒരു തീമിലൊക്കെ ആയിരിക്കും വരിക അങ്ങനത്തെ ഒരു വേർഷനും കൂടി ഉണ്ട് കുറച്ച് പൈസ കൂടുതലായിരിക്കും അതായത് നമ്മുടെ മാർവൽ എഡിഷൻ എന്താ പറയട്ടെ യാ മാർവൽ എഡിഷൻ Infinix 12 Note 12 ഉണ്ടല്ലേ അതേപോലെ തന്നെയാണ് പരിപാടി Note 12 Turbo പിന്നെ Infinix Note 12 പറ്റി പറയുന്ന സമയത്ത് കിരള ഫോണാട്ടോ ഞാൻ എൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ ഇടുന്നുണ്ട് കാണാം പിന്നെ അതേപോലെ തന്നെയാണ് എൻ്റെ ഫേവറേറ്റ് ഫോണായിട്ടുള്ള അതായത് ഒരു കിഡ്ക്കാച്ച് വീഡിയോ ആയിട്ടാണ് ഞാൻ 1+10R വീഡിയോ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്
വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടെക് ന്യൂസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ സമയം കളയുന്നില്ല. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഹാവ് എ നൈസ് ഡേ ഹെഡ്. അപ്പോൾ ബൈ ബൈ.